തളിക്കുളം പുതിയങ്ങാടി ശ്രീ ബാലസുബ്രഹ്മണ്യ ശാസ്ത ക്ഷേത്ര മഹോത്സവം ആഘോഷിച്ചു. രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ശീവേലി, ഉച്ചപൂജ, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് പകൽപൂരം, ദീപാരാധന, തായമ്പക എന്നിവ നടന്നു. തുടർന്ന് നാട്ടിക അരിക്കിരി അമ്മ, തൃപ്പയാർ നവമിത്ര, ശ്രീകൃഷ്ണകൃപ എന്നീ ടീമുകളുടെ കൈകൊട്ടിക്കളി അരങ്ങേറി. ക്ഷേത്രം തന്ത്രി മണ്ടാമ്പുള്ളി മഠം കണ്ണൻ ശാന്തി മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം പ്രസിഡന്റ് തൃപ്രയാറ്റ ഷാജു, സെക്രട്ടറി ഷാജി തട്ടാരുപുരയ്ക്കൽ, ട്രഷറർ രമേശൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.